ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ രണ്ട് പ്രവർത്തനങ്ങൾ, നാലാം ക്ലാസ്സിലത്തെ ഞാവൽ കാർഡിൻ്റെ രണ്ട് പ്രവർത്തനങ്ങൾ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്ന് തന്നെ. അപ്പോൾ അത് കാണാത്തവർ മുകളിൽ ഐ എന്നെഴുതിയിട്ടുള്ള ആ സ്ഥലത്ത് ഐ എന്നെഴുതിയിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രവർത്തനം വരും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ രണ്ട് ബോക്സിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ പ്രവർത്തനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളെ കമൻറ്റ് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. പുതിയ പദങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രവർത്തനം. അപാരം, അതിരില്ലാത്തത്, ഉപായം, വഴി, ദൃഷ്ടി, കണ്ണ്, വെടിയുക, ഉപേക്ഷിക്കുക, പ്രദേശം, സ്ഥലം, കലഹം, വഴക്ക്, കൽപ്പന, ആജ്ഞ, പരിഭ്രമിക്കുക, ഭയപ്പെടുക. അപ്പോൾ ഇതാണ് പുതിയ പദങ്ങൾ. അപ്പോൾ നിങ്ങൾ പാഠം വായിക്കുന്ന സമയത്ത് ഇതിൻ്റെ അർത്ഥം വെച്ചിട്ട് നോക്കണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു അർത്ഥം മനസ്സിലാവുള്ളൂ. അപ്പം ഇനി അടുത്ത പ്രവർത്തനം എന്തായിരുന്നു? പത്രവാർത്ത തയ്യാറാക്കാനായിരുന്നു അല്ലേ. പത്രവാർത്തയുടെ അപ്പോൾ പത്രവാർത്ത എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. എങ്ങനെയായിരിക്കണം? അതിനൊരു തലക്കെട്ട് ഉണ്ടാവണം അല്ലേ. അതുപോലെ തന്നെ സ്ഥലം ഉണ്ടാവണം, എപ്പോഴാണ് സംഭവിച്ചത് എന്നുള്ള സമയം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എന്താ കാര്യങ്ങൾ ഉണ്ടായതെന്ന് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. വടക്കൻ മല. വടക്കൻ മലയിൽ കാട്ടുതീ പടർന്നു. ഞാവൽക്കാടിനടുത്ത് ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഉണ്ടക്കണ്ണൻ മൂങ്ങയും കൂട്ടരും സിനിമ കഴിഞ്ഞു വരുമ്പോൾ ഞാവൽക്കാട്ടിൽ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ അവർ ഗരുഡമ്മാവനെ വിവരമറിയിച്ചു. ഉടൻ തന്നെ ഗരുഡമ്മാവൻ ഉയരമുള്ള മരത്തിൽ കയറി ചുറ്റും കണ്ണോടിച്ചു. അതിനുശേഷം ഒരു സഭ വിളിച്ചുകൂട്ടി എല്ലാവരെയും വിവരമറിയിച്ചു. മുട്ടകളും കുഞ്ഞുങ്ങളുമുള്ള അമ്മമാരാണ് ഏറെ പരിഭ്രമിച്ചത്. അവർക്ക് അവിടെ വിട്ടുപോകാൻ ഇഷ്ടമല്ലായിരുന്നു. നാട്ടുമനുഷ്യരാണ് തീയിട്ടതെന്ന് ഉണ്ടക്കണ്ണൻ മൂങ്ങ വ്യക്തമാക്കി. കാട്ടുമനുഷ്യർ ഒരിക്കലും തീ അണയ്ക്കാതെ പോകില്ലെന്നായിരുന്നു ഉണ്ടക്കണ്ണൻ്റെ നിഗമനം. അതേസമയം കുറച്ചു കാക്കകൾ ഞാവൽക്കാട് വിട്ടുപോയി. അവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാവുമെന്ന് ഗരുഡമ്മാവൻ അഭിപ്രായപ്പെട്ടു. ഇന്നലെ രാത്രി ആരും ഉറങ്ങിയില്ല. കുറച്ച് സമയത്തെ ആശങ്കകൾക്കൊടുവിൽ ആകാശത്ത് മിന്നലുണ്ടായി. അതിനെ തുടർന്ന് അതിഭയങ്കരമായി ഇടിവെട്ടി. തുള്ളിക്കൊരു കുടം എന്ന രീതിയിൽ മഴ പെയ്തു. അങ്ങനെ ഞാവൽക്കാടിനെ മഴ രക്ഷിച്ചു. എല്ലാവർക്കും സന്തോഷമായി. വീണ്ടും ഇങ്ങനെ നാട്ടുമനുഷ്യർ ചെയ്യാതിരിക്കാൻ സിംഹരാജന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ കാടിൻ്റെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പതിക്കാൻ രാജാവ് കിട്ടുകുരങ്ങനെ ചുമതലപ്പെടുത്തി. അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള പത്രവാർത്ത. നിങ്ങളും ഇതേപോലൊരു പത്രവാർത്ത, ഞാവൽക്കാടിൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഒരു പത്രവാർത്ത ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട്, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം കാണാം. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. അടുത്ത ദിവസം കാണാം. താങ്ക് യു.